ഇന്ത്യൻ വാഹന വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നെയിം പ്ലേറ്റുകളിൽ ഒന്നാണ് ഹിന്ദുസ്ഥാൻ അംബാസഡർ. 1958 മുതൽ 2014 വരെ ഇത് നിർമ്മിക്കപ്പെട്ടു. ഇവിടെ ജിനിൽ ജോൺസൺ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു അംബാസഡർ MK2 മോഡലാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുക. ഇത് പഴയ പ്രതാപത്തിലേക്ക് മനോഹരമായി പുനരുദ്ധരിച്ച ഒരു വാഹനമാണ്. മികച്ച അളവിലുള്ള ക്രോം കടകങ്ങളോടുകൂടിയ മനോഹരമായ നീല പെയിന്റ് സ്കീമാണ് വാഹനത്തിനുള്ളത്. മുൻവശത്തെ ബമ്പറിൽ കുറച്ച് ഓക്സിലറി ലൈറ്റുകളും ബാഹ്യ ഹോണുകളും ഘടിപ്പിച്ചിരിക്കുന്നു. ഫ്രണ്ട് ഗ്രിൽ, ഹെഡ്ലാമ്പുകൾ, ടേൺ ഇൻഡിക്കേറ്ററുകൾ എന്നിവയെല്ലാം പഴയ കാലഘട്ടത്തിന് അനുസൃതമായി തന്നെയാണ് നിലകൊള്ളുക. അതേസമയം ക്രോം വീൽ ഗ്യാപ്പുകൾ, വെറ്റ്വൽ ടയറുകൾ എന്നിവയോടുകൂടിയ മനോഹരമായ നീല നിറത്തിലുള്ള സ്റ്റീൽ വീലുകളും വാഹനത്തിന് ലഭിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്റീരിയറിനെ സംബന്ധിച്ചിടത്തോളം ഇത് എക്സ്റ്റീരിയർ പോലെ തന്നെ മനോഹരമായി കാണപ്പെടുന്നു. സെൻട്രൽ കൺസോളിലെ എല്ലാ ഡയലുകളും സ്വിച്ചുകളുമായി ഡാഷ്ബോർഡ് അതിന്റെ യഥാർത്ഥ രൂപകൽപ്പന പരിപാലിക്കുന്നു. സ്റ്റിയറിംഗ് വീലിലും ഒറിജിനൽ രൂപകൽപ്പന നിലനിർത്തുന്നു. സ്റ്റിയറിംഗ് നിരയിൽ തന്നെയാണ് ഗിയർ ലിവറും വരിക. എന്നിരുന്നാലും അപ്ഹോൾസ്റ്ററി, ഹെഡ്ലൈനർ, ഡോർ പാഡിംഗ് തുടങ്ങിയവയെല്ലാം ഇഷ്ടാനുസൃതമായി നിർമ്മിച്ചവയാണ്. എഞ്ചിൻ യഥാർത്ഥ BMC സ്റ്റോഴ്സ് 1.5 ലിറ്റർ പെട്രോൾ മോട്ടോറാണ്. സ്റ്റോക്ക് അവസ്ഥയിൽ തിരശ്ചീനമായി ഘടിപ്പിച്ച നാച്ചുറലി ആസ്പിറേറ്റഡ് ഇൻലൈൻ കാർബ്യൂറേറ്റർ യൂണിറ്റ് 55 BHP കരുത്ത് സൃഷ്ടിക്കുന്നു. 4-സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വഴി പിൻചക്രങ്ങളിലേക്ക് പവർ അയക്കുന്നു. എഞ്ചിൻ ബെയിൽ ധാരാളം ഡ്രംബർ സ്റ്റോൺ ഹോണുകളും നമുക്ക് കാണാം. മൊത്തത്തിൽ ഈ പുനർനിർമ്മിത ഹിന്ദുസ്ഥാൻ അംബാസഡർ ഞങ്ങൾ അടുത്തിടെ കണ്ട ഏറ്റവും മനോഹരവും മികച്ചതുമായ വാഹനങ്ങളിൽ ഒന്നാണ്. യഥാർത്ഥ MK2 മോഡലിന്റെ ഓൾഡ് സ്കൂൾ മനോഹാരിത ഇത് സംരക്ഷിക്കുന്നു. രാജ്യത്ത് വിൽപ്പനക്കെത്തിയിരുന്ന കാറുകളിൽ ഒരു ഐതിഹാസിക മോഡലായിരുന്നു ഹിന്ദുസ്ഥാൻ അംബാസഡർ. അതിനാൽ തന്നെ പുതിയ രൂപത്തിലെത്തിയാൽ, പ്രത്യേകിച്ച് ഇലക്ട്രിക് പരിവേഷം അണിഞ്ഞാൽ വിപണിയിൽ മികച്ച സ്വീകാര്യത കാറിന് ലഭിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. സാധാരണ വാഹനങ്ങളിൽ റെട്രോഫിറ്റ് ചെയ്യാനും ഇവയെ പൂർണ്ണമായും പരിവർത്തനം ചെയ്യാനും കഴിയുന്ന ഇലക്ട്രിക് കിറ്റുകൾ ഇന്ന് നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. അത്തരത്തിൽ അംബാസഡറിനെ പലരും ഇലക്ട്രിക്കിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ അങ്കമാലിയിൽ സ്ഥിതി ചെയ്യുന്ന ഹീമാൻ ഓട്ടോ റെബോപാർ പ്രൈവറ്റ് ലിമിറ്റഡിലെ ആഷിൻ ജോസ്, പോൾ പി വർഗീസ്, വിമൽ ചെറിയാൻ എന്നിവർ വികസിപ്പിച്ചെടുത്ത ഒരു അംബാസഡറിനെ കുറിച്ച് അടുത്തിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരു പഴയ അംബാസഡറും മറ്റ് നിരവധി ഘടകങ്ങളും വാങ്ങി പൂർണ്ണമായും പരിവർത്തനം ചെയ്തുമാണ് ഈ വാഹനം നിർമ്മിച്ചത്. കാറിന്റെ എഞ്ചിൻ പൂർണ്ണമായും നീക്കം ചെയ്ത് വാഹനത്തിന്റെ ബൂട്ടിൽ ലെഡ് ആസിഡ് ബാറ്ററിയും സ്ഥാപിക്കുകയാണ് ഉണ്ടായത്.